ചെയ്തിരിക്കുന്ന ഡിഷ് ഒരു വളരെ വളരെ സ്പെഷ്യൽ വെറൈറ്റി ഡിഷാണ്. നമ്മൾ മലബാറുകാരുടെ ഒരു നോൺ വെജ് ഡിഷാണിത്. നോമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. ഇനി ഞാൻ പേര് പറഞ്ഞിട്ടില്ലല്ലോ എന്നല്ലേ ആലോചിക്കുന്നത്. കക്കറോട്ടി. പേര് വളരെ ഡിഫറെൻ്റ് ആണ്. എനിക്ക് ഈ കക്കറോട്ടി ആരാ പരിചയപ്പെടുത്തി തന്നെന്നറിയോ? എൻ്റെ ഫ്രണ്ടില്ലേ മാഹിലെ വലിയ ഡാൻസർ പ്രിയയുടെ അമ്മ. പ്രിയ വലിയ കുക്കൊന്നും അല്ല കേട്ടോ, പ്രിയൻ്റെ അമ്മ അടിപൊളി കുക്കാണ്. അയ്യോ, ഞാൻ കഴിച്ചിട്ടുണ്ട് ഫിഷ് ബിരിയാണി. എനിക്ക് നാവിൻ്റെ തുമ്പിൽ ഇപ്പോഴും ഉണ്ട് ആ ടേസ്റ്റ്. യമ്മി ഫിഷ് ബിരിയാണി മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാക്കാറുണ്ട് ആൻറ്റി. അതുകൊണ്ട് ആൻറ്റി പറഞ്ഞു, ഇതൊന്ന് നീ പ്രസൻറ്റ് ചെയ്ത് നോക്കൂ നിൻ്റെ പ്രേക്ഷകർക്ക്. അങ്ങനെയാണ് കക്കറോട്ടി ഉണ്ടാക്കാന്ന് ഒരു ചലഞ്ച് ഏറ്റെടുത്തത്. ഇനി നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളും ആ ചലഞ്ച് ഏറ്റെടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ 2.5 കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അരിപ്പൊടി, നോട്ട് മാവ്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ പുഴുങ്ങലരി ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടൊക്കെയാണ് അരക്കുന്നത്. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പൊടി തന്നെ എടുത്തത്. ഇടിയപ്പത്തിന് കുഴക്കുന്ന പോലെ തന്നെ കുഴക്കണം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് അരിക്ക് 1 കപ്പ് അരിപ്പൊടിക്ക് ഒരു 1.25 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ്. അപ്പം നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ. അഥവാ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കുഴച്ചിട്ടാകുമ്പം ഇങ്ങനെ ഉരുളകളാക്കി എടുക്കാൻ പരുവത്തിനാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഒപ്പം, അരിപ്പൊടിയുടെ ഒപ്പം നമ്മൾ മിക്സ് ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. 1 മുറി തേങ്ങ, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ കുറച്ച് ഒരു 3-4 ചെറിയ ഉള്ളി, അതും കൂടി മിക്സിയിലിട്ടൊന്ന് അടിക്കണം. അടിച്ചിട്ട് വേണം ഇതിനൊപ്പം ചേർക്കാൻ, ഈ അരിപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. 4 കപ്പ് വെള്ളത്തിൽ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. നന്നായി വെള്ളം തിളക്കുന്ന സമയത്ത് വേണം നമുക്ക് പൊടിയിടാൻ. ഇനിയിപ്പോൾ ചില പൊടികൾക്ക് കുറച്ചേ വെള്ളം വേണ്ടൂ, ചില പൊടികൾക്ക് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ട് വേണം വെള്ളം ആഡ് ചെയ്യാൻ. നമുക്ക് കുഴച്ച് കഴിഞ്ഞാൽ ഒരു ഉരുളയായിട്ട് കിട്ടുന്ന പരുവത്തിൽ വേണം കുഴക്കാൻ. അതായത് ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ. പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. കയ്യിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്, ഇത് പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒരു കുഞ്ഞു കുഴി ഇട്ട് കൊടുക്കുക. നല്ലോണം വെന്ത് ആയി വാട്ടാ. ഇനി 15 മിനിറ്റ് നമ്മുടെ കക്കറൊട്ടി ഒന്ന് വേവണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ്റെ പണി നോക്കാം. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കിലോ ചിക്കൻ ആണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. പെപ്പർ, ചുവന്ന മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 സവോള, 2 തക്കാളി, 2 പച്ചമുളക്, പിന്നെ ജിഞ്ചർ ഗാർലിക്, അത് പേസ്റ്റ് ആക്കാം അല്ലെങ്കിൽ ചതച്ചിടാം. മല്ലിയില, പിന്നെ പുതിന. അത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ഇടണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്, അത് കാരണം ഞാനത് ആഡ് ചെയ്തു. കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ വേറൊരു സാധനം കൊത്തമല്ലി ഉണ്ട്. കൊത്തമല്ലി പിന്നെ ഒരു 2 ടീസ്പൂണോളം കൊത്തമല്ലി. പിന്നെ ഗരം മസാല 1 ടീസ്പൂണോളം ഗരം മസാല, 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൊടി, പിന്നെ കുറച്ച് സോൾട്ട്, പിന്നെ വീണ്ടും ഒരു 1/2 മുറി തേങ്ങ, ചിക്കൻ മസാല 1 ടീസ്പൂൺ. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ വെളിച്ചെണ്ണ വേണം കേട്ടോ ഫ്രൈ ചെയ്യാനൊക്കെ. ഇനി നമുക്ക് ബാക്കി പ്രോസസ്സിലേക്ക് കടക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ സാധാരണ നമ്മൾ കറി ഉണ്ടാക്കില്ലേ, അതുപോലത്തെ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും. പക്ഷെ അതിന് മുമ്പ് നമുക്ക് അരപ്പിലോട്ട് കിടക്കാം. എങ്ങനെയാണ് ഇതിലേക്ക് ഒഴിക്കേണ്ട അരപ്പ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
കുറച്ച് തേങ്ങ, ഞാൻ പറഞ്ഞല്ലോ ഒരു അരമുറി തേങ്ങ, അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് പെപ്പർ പൊടി, പിന്നെ എൻ്റെ കയ്യിൽ പെപ്പർ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കുരുമുളക് ഡയറക്റ്റ് ആയിട്ട് ഇട്ടത്. പിന്നെ കുറച്ച് കൊത്തമല്ലി, അതായത് ഒരു 2 ടീസ്പൂണോളം കൊത്തമല്ലി, പിന്നെ കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഫ്രൈ ചെയ്തെടുത്തതിനകത്ത് ബാക്കിയുള്ള മസാലകളൊക്കെ ആഡ് ചെയ്യുക. ഗരം മസാല, കുറച്ച് ചുവന്നമുളക്, ചിക്കൻ മസാല, ഇതൊക്കെ നന്നായിട്ട് ആഡ് ചെയ്ത് ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം അത് നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ അരപ്പ് ഒരു സൈഡിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നൊന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുത്ത് സാധാരണ ചിക്കൻ കറി വെക്കുന്ന സെയിം പ്രോസസ്സ്. സവാള ഇട്ടു, തക്കാളി ഇട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു, പിന്നെ സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു, ടൊമാറ്റോ ഇട്ടു, നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള കുറച്ച് മസാലകളൊക്കെ അതിനകത്തൊക്കെ ഒന്നൊന്നായിട്ട് ആഡ് ചെയ്തു. ഗരം മസാല, ചിക്കൻ മസാല എല്ലാം കുറച്ചായിട്ട് ആഡ് ചെയ്തതിന് ശേഷം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും അതിനകത്ത് ഇട്ടിട്ട് വഴറ്റിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മല്ലിയിലയും പുതിന ഇലയും ഇടാം. അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം 2 ഗ്ലാസോളം തിളക്കുന്ന വെള്ളം ഇതിലിട്ടിട്ട് അതിനെ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് വേവാനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. പക്ഷേ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അത് കുറച്ച് വെന്ത് ആയതിനു ശേഷം നമ്മുടെ അരപ്പ് ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ഗരം മസാലയും ഇടണം. ഇതിനകത്ത് ഞാൻ വീണ്ടും വെള്ളം ആഡ് ചെയ്യാൻ പോവാണ്. കുറച്ചും കൂടി മിക്സി ഒന്ന് കഴുകിയിട്ട് ഞാൻ അതിൻ്റെ വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഗരം മസാല ആഡ് ചെയ്യാം. അപ്പം ഇതിലേക്ക് ലാസ്റ്റിൽ ഏത് പൊടിയാണോ ആഡ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ച് നന്നായിട്ട് കിടക്കും. ചിക്കൻ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് റൊട്ടി എന്തായി നോക്കാം. ആയോ? യെസ്, സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ചിക്കനിലോട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിനെ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുറച്ചും കൂടി ഒന്ന് തിളക്കാൻ വെക്കണം. 1 ഗ്ലാസും കൂടി വെള്ളം ആഡ് ചെയ്തെടുക്കാം. കാരണം ഇത് നന്നായിട്ട് ഇളക്കണം. ഇതും ഈ കക്കറോട്ടിയും ഇതിൽ കിടന്നൊന്ന് വേവണം. ഓൾറെഡി വെന്തതാണ് ആവിയിൽ, എന്നാലും ഇതിൻ്റെ മസാല ഇട്ട് നല്ലോണം പിടിക്കണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം കറക്റ്റാണ്. വെള്ളം ആഡ് ചെയ്യുമ്പോൾ തിളക്കുന്ന വെള്ളം ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലേ, മഹാനഷ്ടമായിരിക്കും, വൻ നഷ്ടം. ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു സൂപ്പർ കിടു ഡിഷാണിത്. സിറ്റിയിൽ താമസിക്കുന്നവർക്ക് നമ്മളുടെ ഓൺലൈൻ സൗകര്യം ഉപയോഗിച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് റൊട്ടി ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ മലബാരീസിൻ്റെ ഒരു ഡിഷാണ്. വായിൽ വെള്ളം ഊറുന്ന ഡിഷാണിത്, കക്കറൊട്ടി. ഞാനിപ്പോൾ അതാ കഴിച്ചിട്ടൊക്കെ വന്നിരുന്നിട്ടാണ് ഇതിൻ്റെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. ക്ഷമയുണ്ടായില്ല. കണ്ടപ്പോഴും അതിൻ്റെ സ്മെല്ലും അയ്യോ ഒന്നും പറയണ്ട. എൻ്റെ അൻവി ഉണ്ടല്ലോ ഓടി വന്ന് അമ്മാ വിശക്കുന്നു എന്ന് പറഞ്ഞ് നല്ലോണം കഴിച്ചു. ആ കഴിപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തൃപ്തിയായി.
അപ്പോൾ നിങ്ങളും എല്ലാവരും കക്കറോട്ടി ഉണ്ടാക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന ഡിഷുകളുടെയൊക്കെ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാൻ 8ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച ലസിത എൻ്റെ ഓരോ ഡിഷും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുത്തിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ്. ഇനിയും ഒരുപാട് ഡിഷുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യും. എനിക്ക് നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ഡിഷ് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പോകുന്ന സമയത്ത് ഫോട്ടോ എടുത്ത് ഞാൻ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ടോ. എത്ര മെസ്സേജസ് ആണെന്നറിയോ എനിക്ക് വന്നത്. എന്ത് സാധനം, എന്തത് കാണാൻ എന്തോ ഒരുമാതിരി അരിയുണ്ട പോലെയൊക്കെ ഇരിക്കുന്നു, അതിൻ്റെ മുകളിലൊരു ചിക്കൻ്റെ ലെഗ് പീസ് എല്ലാം കണ്ട് ഒരുപാട് 100 ക്വസ്റ്റ്യനിങ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു ദാ വരുന്നു ടുമോറോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം സന്തോഷമുണ്ട്. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാലല്ലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഇനി അടുത്ത ഡിഷുമായി 2 ദിവസം കഴിഞ്ഞ് കാണാം. ഓക്കെ, അതുവരെ സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. ബൈ.